Hello, welcome to Learnino. Dairy Farm Instructor exam എഴുതുന്നവർക്കായി ഡയറി സയൻസിൽ നിന്നുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ഒരു പക്ഷേ റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വരാനും ചാൻസ് ഉള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സെലക്ടഡ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ ഈ ഒരു എക്സാമിന് നമുക്ക് അറിയാം, ബാക്കി ഫിസിക്സ്, കെമിസ്ട്രി, ബോട്ടണി, സുവോളജി, മാത്സ് ഒക്കെ നമുക്ക് പഠിക്കാൻ നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുള്ളതാണ്. ഡയറി സയൻസിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ കുറച്ച് ജനറൽ ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പൊ ഈ ചോദ്യങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ ഓരോ ക്വസ്റ്റ്യൻസ് പറയുമ്പോൾ അതിനോടൊപ്പം തന്നെ അതിന് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കണ്ടന്റ്സും കൂടെ നമ്മൾ പറയുന്നുണ്ട്. അപ്പൊ അതും കൂടെ നിങ്ങൾക്ക് നോട്ട് ചെയ്തെടുക്കാം. സോ ലെറ്റ്സ് സ്റ്റാർട്ട്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, the National Milk Day is celebrated on. National Milk Day എന്നാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഓപ്ഷൻസ് ജൂൺ 1st, നവംബർ 26, ജൂൺ 5th and മാർച്ച് 22nd. സോ അറിഞ്ഞിരിക്കേണ്ടത് നാഷണൽ മിൽക്ക് ഡേ എന്ന് പറഞ്ഞത് നവംബർ 26th ഓക്കെ. നാഷണൽ മിൽക്ക് ഡേ നവംബർ 26th ആണ്. അത് വെറുതെ ഒരു ദിവസം അങ്ങനെ സെലിബ്രേറ്റ് ചെയ്യുന്നതല്ല. ഇറ്റ് ഇസ് എ ബർത്ത്ഡേ ഓഫ് Dr. Verghese Kurian. And who is Dr. Verghese Kurian? He is known as the father of India's White Revolution. അപ്പോൾ അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ ആണ് നമ്മൾ നാഷണൽ മിൽക്ക് ഡേ ആയിട്ട് ഒബ്സർവ് ചെയ്യുന്നത്. ഇനി വേൾഡ് മിൽക്ക് ഡേ എന്ന് പറയുന്ന മറ്റൊരു ദിവസമാണ്, അതാണ് ജൂൺ 1st. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഓപ്ഷൻ കൊടുത്തിരിക്കുന്ന ജൂൺ 1st എന്ന് പറയുന്നത് വേൾഡ് മിൽക്ക് ഡേ ആണ്. നവംബർ 26th ആണ് നാഷണൽ മിൽക്ക് ഡേ. സോ ഇവിടെ നമുക്ക് കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി. Second one, the enzyme used for the production of cheese. Cheese production use ചെയ്യുന്ന എൻസൈമിന്റെ പേര് rennet, lipase, chymosin and lactase. rennet ആണ്, ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. The enzyme used for the production of cheese is rennet. ഓപ്ഷൻ എ. Third one, the total cattle population in India according to 19th livestock census. 19th livestock censusലെ ടോട്ടൽ കാറ്റിൽ പോപ്പുലേഷൻ എത്രയാണ് ഇന്ത്യയിൽ എന്നുള്ളതാണ്. അപ്പൊ 19th livestock census നടന്നിട്ടുള്ളത് 2012 അതിനുശേഷം 2019 20th livestock censusഉം നടന്നിട്ടുണ്ട്. അപ്പോ ഈ ഒരു എത്രയാണ് ഇതിന്റെ ആ വാല്യൂസ് എന്നുള്ളതൊക്കെ ഒന്ന് പഠിച്ചു വെക്കുക. ഒരു പക്ഷെ ഇനി ക്വസ്റ്റ്യൻ വരുമ്പോൾ 20th livestock censusനെ ബേസ് ചെയ്തിട്ടായിരിക്കും ക്വസ്റ്റ്യൻ വരിക എന്നുള്ളത് കൂടെ അറിഞ്ഞിട്ട് നമ്മളൊന്ന് പഠിച്ചു വെക്കാം. അപ്പൊ ഇവിടെ നമുക്ക് ഓപ്ഷൻസിൽ ഇത് മില്യണിലാണ് കേട്ടോ. 178.4, 19.3, 75, 185. അപ്പൊ നോക്കാം, നമുക്ക് ഇവിടെ ആയിട്ട് ഒരു ടേബിൾ തന്നിട്ടുണ്ട്. 2012ലും 2019ലും 19th livestock census ആണ് 2012 നടന്നത്. 2019 20th livestock census ആണ്. അതിൽ എത്ര പെർസെന്റേജ് ഗ്രോത്ത് ഒക്കെ ഉണ്ട്. അപ്പൊ ലൈഫ് സ്റ്റോക്ക് സെൻസസ് പറയുമ്പോൾ അതിനകത്ത് കാറ്റിൽ, ബഫലോ, ഷീപ്പ്, ഗോഡ്, പിഗ് അതെല്ലാം വരും. ഹോഴ്സസ്, ക്യാമൽ എല്ലാം വരും. അതിൽ കാറ്റിലായിരിക്കും നമുക്ക് ഡയറി സയൻസ് ആയതുകൊണ്ട് കാറ്റിലിന്റെ ആയിരിക്കും നമുക്ക് ക്വസ്റ്റ്യൻ വരാം. അപ്പോ 2012 190 ആണ്. then 2019 20th livestock censusൽ 192.4 അപ്പൊ ഏകദേശം ആ ഒരു വാല്യൂ എങ്കിലും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. കറക്റ്റ് വാല്യൂ ഇല്ലെങ്കിൽ നമുക്ക് ആ റേഞ്ച് ഏകദേശം എങ്കിലും ഒന്ന് മനസ്സിലാക്കി വെക്കുക. ടോട്ടൽ ലൈഫ് സ്റ്റോക്ക് കൂടെ ഒന്ന് പഠിച്ചു വെക്കുക. അത് 2012 512ഉം 2019 535ഉം ആണ്. ഓക്കെ. Next one, time and temperature combination for ultra high temperature method of sterilization in milk is UHT. UHT method milk sterilization ടൈമും ടെമ്പറേച്ചറും അത് അറിഞ്ഞിരിക്കണം. UHT നമുക്ക് വരുന്നത് 134 degree Celsius to 1 to 2 seconds ആണ് കറക്റ്റ് ആയിട്ട് പറഞ്ഞത്. അപ്പൊ ഓപ്ഷനിൽ നമുക്ക് റേഞ്ച് ആയതുകൊണ്ട് തന്നെ 135 to 150 degree Celsius for few seconds, കുറച്ച് സെക്കൻഡ്സിലേക്കാണ് പറയുന്നത്. അറൌണ്ട് 134 degree Celsius ആണ്. സോ ഓപ്ഷൻ ഡി, ഫ്രം ദ ഓപ്ഷൻസ് ഓപ്ഷൻ ഡി നമുക്ക് കൊടുക്കാം. അടുത്തത് ഹയസ്റ്റ് മിൽക്ക് പ്രൊഡ്യൂസിംഗ് സ്റ്റേറ്റ് ഇൻ ഇന്ത്യ. ഒരു ജനറൽ ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഇന്ത്യയിലെ ഹയസ്റ്റ് മിൽക്ക് പ്രൊഡ്യൂസിംഗ് സ്റ്റേറ്റ് ഏതാണെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ മിൽക്ക് പ്രൊഡ്യൂസിംഗ് സ്റ്റേറ്റിലെ ടോപ്പ് 5 പൊസിഷൻസിൽ വരുന്നത് UP, രാജസ്ഥാൻ, ആന്ധ്രാപ്രദേശ്, ഗുജറാത്ത് ആൻഡ് പഞ്ചാബ്. ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, ആന്ധ്രാപ്രദേശ്, ഗുജറാത്ത് ആൻഡ് പഞ്ചാബ് ആണ്. ഹയസ്റ്റ് മിൽക്ക് പ്രൊഡ്യൂസിംഗ് സ്റ്റേറ്റ് ഇസ് UP, ഉത്തർപ്രദേശ്. Next one, the addition of vitamins and minerals to the milk. അതിന് എന്താണ് പറയുന്നത്? ഫുഡ് ഫോർട്ടിഫിക്കേഷൻ ആണ്. ഫുഡ് ഫോർട്ടിഫിക്കേഷൻ എന്ന് പറയുന്ന മൈക്രോ ന്യൂട്രിയൻസ് ആഡ് ചെയ്യുന്ന ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ പറയുന്നത്. സോ സ്റ്റാൻഡർഡൈസേഷൻ, ഫോർട്ടിഫിക്കേഷൻ, കണ്ടൻസേഷൻ, ഹോമോജനൈസേഷൻ എന്നാണ് ഓപ്ഷൻസ് തന്നിരിക്കുന്നത്. സോ കറക്റ്റ് ആൻസർ ഈസ് ഓപ്ഷൻ ബി. Next one, Koi is a milk product which comes under fermented milk product, coagulated milk product, frozen milk product and heat desiccated milk product.
എന്ന് പറയുന്നത് it is heat desiccated milk product ആണ്. So correct answer is option D. Next, minimum fat percentage required in ice cream. Minimum fat percentage, ice cream ഉണ്ടായിരിക്കേണ്ട minimum fat percentage എത്രയാണെന്നുള്ളതാണ്. It is 10%. Okay, minimum fat percentage required in ice cream is 10%. Next one, a method for destroying all pathogenic organism in milk for safely consumption for human. ഈ പതോജനിക് ആയിട്ടുള്ള ഓർഗാനിസംസിനെയൊക്കെ മിൽക്കിൽ നിന്നും ഡിസ്ട്രോയ് ചെയ്യുന്ന, അതായത് ഹ്യൂമന് കൺസ്യൂം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സേഫ് ആയിട്ട് കിട്ടാനായിട്ട് ആ ഡിസ്ട്രോയ് ചെയ്യുന്ന പ്രോസസ്സിനെ പറയുന്ന പേര്. സ്റ്റാൻഡർഡൈസേഷൻ, ഹോമോജനൈസേഷൻ, കോയാഗുലേഷൻ ആൻഡ് പാസ്ചറൈസേഷൻ. കറക്റ്റ് ആൻസർ ഈസ് ഓപ്ഷൻ ഡി, പാസ്ചറൈസേഷൻ. നെക്സ്റ്റ് വൺ, കേരള കോപ്പറേറ്റീവ് മിൽക്ക് മാർക്കറ്റിംഗ് ഫെഡറേഷൻ, KCMMF ഫുൾ ഫോം കൂടെ പഠിച്ചു വെക്കുക. കേരള കോപ്പറേറ്റീവ് മിൽക്ക് മാർക്കറ്റിംഗ് ഫെഡറേഷൻ ഫോം ചെയ്ത വർഷം 1980 ആണ് കറക്റ്റ് ആൻസർ. 1980 KCMMF കേരള കോപ്പറേറ്റീവ് മിൽക്ക് മാർക്കറ്റിംഗ് ഫെഡറേഷൻ ഫോം ചെയ്ത ഇയർ. ഓക്കെ, നെക്സ്റ്റ് വൺ, ഡാഷ് ഇസ് എ ഹീറ്റ് ആസിഡ് കോയാഗുലേറ്റഡ് പ്രോഡക്റ്റ്. ഹീറ്റ് ആസിഡ് കോയാഗുലേറ്റഡ് ആയിട്ടുള്ള പ്രോഡക്റ്റ്, ലൈസിപേഡ, പനീർ ആൻഡ് കോവ. ഹീറ്റ് ആസിഡ് കോയാഗുലേറ്റഡ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഇറ്റ് ഈസ് പനീർ. Next one, dash is used for determining the specific gravity of milk. Milkinde specific gravity determine ചെയ്യാൻ യൂസ് ചെയ്യുന്നത് ഏതാണ്? It is lactometer. Lacto എന്ന് പറയുന്ന മിൽക്കുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള വേർഡ് ആണ്. So lactometer is used for determining the specific gravity of milk. Next one, headquarters of National Dairy Research Institute, NDRI. NDRI എന്ന് പറയുന്നത് National Dairy Research Institute. അതിന്റെ headquarters എന്ന് പറയുന്നത് കാർണൽ, ഹരിയാനയിലുള്ള സ്ഥലമാണ് കാർണൽ. It is the correct answer. Next, according to SI rule, butter should contain a minimum of a dash percentage of milk fat. ബട്ടറിൽ എത്ര percentage of milk fat വേണം എന്നുള്ളതാണ്. 80%. 80% of milk fat ആണ് വരുന്നത്. അടുത്തത്, name a compound that can be used both detergent and sanitizer in a dairy plant. Dairy plant-ൽ detergent ആയിട്ടും sanitizer ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന കോമ്പൗണ്ടിന്റെ പേര് iodophore. അടുത്ത ചോദ്യം, optimum dry period needed for a dairy animal. എത്ര ദിവസമാണെന്നുള്ളതാണ്. optimum dry period എന്ന് പറയുന്നത് ശ്രദ്ധിക്കുക, it is 60 days. 60 days ആണ് വരുന്നത്. ഇതൊക്കെ ജനറൽ ആയിട്ട് നമ്മൾ പഠിച്ചിരിക്കേണ്ട ക്വസ്റ്റ്യൻസ് ആണ്. അടുത്ത, adulteration of milk with the starch can be detected by dash test. Adulteration of milk with the starch, നമ്മൾ അതിന്റെ ടെസ്റ്റ് പ്ലാറ്റ്ഫോം ടെസ്റ്റ്, ആൽക്കഹോൾ ടെസ്റ്റ്, റിഡക്ഷൻ ടെസ്റ്റ് ആൻഡ് അയഡിൻ ടെസ്റ്റ്. കറക്റ്റ് ആൻസർ ഈസ് അയഡിൻ ടെസ്റ്റ്. അടുത്ത, നെയിം ദ മിൽക്ക് ഷുഗർ. മിൽക്ക് ഷുഗറിന്റെ പേര് ലാക്ടോസ്, സുക്രോസ്, റാവനോസ് ആൻഡ് ഫ്രക്ടോസ്. മിൽക്ക് ഷുഗറിൽ പറയുന്ന പേരാണ് ലാക്ടോസ്. ഓപ്ഷൻ എ. നെക്സ്റ്റ് വൺ, ലാർജസ്റ്റ് മിൽക്ക് പ്രൊഡ്യൂസിംഗ് കൺട്രി ഇൻ ദ വേൾഡ്. ഇന്ത്യയിൽ എവിടെയാണെന്നുള്ളത് നമ്മൾ പറഞ്ഞു. ലാർജസ്റ്റ് മിൽക്ക് പ്രൊഡ്യൂസിംഗ് കൺട്രി ഇൻ ദ വേൾഡിൽ ഏതാണെന്നുള്ള ചോദിച്ചു കഴിഞ്ഞാൽ ഇറ്റ് ഈസ് ഇന്ത്യ. ഇന്ത്യ ആണ് ലാർജസ്റ്റ് മിൽക്ക് പ്രൊഡ്യൂസിംഗ് കൺട്രി. ആൻഡ് ദ ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ദ സ്പെസിഫിക് ഗ്രാവിറ്റി ഓഫ് നോർമൽ മിൽക്ക് റേഞ്ചസ് ഫ്രം. അതിന്റെ റേഞ്ച് എത്ര കിലോഗ്രാം പെർ ലിറ്ററിലാണ് നമ്മൾ പറയുന്നത്. ഇറ്റ് ഈസ് 1.028 to 1.033. 1.028 to 1.033 ആണ് സ്പെസിഫിക് ഗ്രാവിറ്റി ഓഫ് നോർമൽ മിൽക്ക്. ഓക്കെ, സോ നമ്മൾ ഡയറി സയൻസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്തത്. പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പൊ ഇതിൽ പലതും ജനറൽ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ ഇത് എന്തായാലും അറിഞ്ഞിരിക്കുക, പഠിച്ചിരിക്കുക. അപ്പൊ ഇതേപോലെ റിലേറ്റഡ് ആയിട്ടുള്ള നമ്മളുടെ ഡയറി ഫാം ഇൻസ്ട്രക്ടർ എക്സാമിനുള്ള കൂടുതൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും MCQസും എല്ലാം നമ്മൾ ഇനിയും പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. താങ്ക് യു.